Ram Ram Hare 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 Krishna Hare Krishna Krishna Hare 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 Ram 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 Hare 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 Krishna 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 Hare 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 Ram Ram. हरे कृष्णा श्री राधा मंदिर बेंगलुरु श्रीमद्भागवत ओम अज्ञानतिमिरान्धस्य चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपगता मह्यं ददाति सुतां वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवं श्रीरूपं सग्रजातं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्ण चैतन्य देवं श्री राधा कृष्ण पादां सगणललितां विशाखान्वितां हे कृष्ण करुणा सिंधु दीनबंधु जगत्पते गोपेश गोपिका गाता राधा गाता नमस्ते सप्तकांचन गौरांगी श्री राधे वृंदावनी श्री ऋषभानुसुते देवी प्रणमामि हरिप्रिय वाञ्छकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो पञ्चतत्त्वात्मकं कृष्णं भक्तरूपासुरूपकं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिकं नित्यानन्दमहं नौमि सर्वानन्दकरं परं हरिनामप्रदं अवधूतशिरोमणि ॐ महावदिन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्या नाम्ने गौरतिषे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमदे भक्तिवेदांत स्वामिन्निधि नामिनि नमस्ते सरस्वती देवी गौरवाणी प्रचारिणे निर्विशेषा शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्णा चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंदा हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदालये कृष्णाय कृष्ण भक्ताय भक्ताय श्री प्रभुपाद की जय महाराज की जय प्रमाण के हरे कृष्ण मदेक बंधु मत्संगिन मद्गुरो मन्महादना अन्वेष्टारक मद्भाग्या मदानंदा नमस्तुते श्रीमद्भागवतम जय ശ്രീമദ്ഭാഗവതം ചതുർത്ഥ സ്കന്ധം 9-ാം അധ്യായം ശ്ലോകം 29. ഓം നമോ ഭഗവതേ വാസുദേവായ മൈത്രേയോവാച മാധുസ്വപത്ന്യാ വാഗ്ബാണേർഹൃതി വിദ്ധസ്തുതാൻ സ്മരൻ നൈഷ മുക്തിപതേർമുക്തിം തസ്മാത്താപമുപേയിവാൻ. മൈത്രേയോവാച മാധുസ്വപത്ന്യാ വാഗ്ബാണേർഹൃതി വിദ്ധസ്തുതാൻ സ്മരൻ നൈഷ മുക്തിപതേർമുക്തിം തസ്മാത്താപമുപേയിവാൻ. മൈത്രേയോവാച മാധുസ്വപത്ന്യാ വാഗ്ബാണേർഹൃതി വിദ്ധസ്തുതാൻ സ്മരൻ നൈഷ മുക്തിപതേർമുക്തിം തസ്മാത്താപമുപേയിവാൻ. ഹരേ കൃഷ്ണ. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയോവാച മാധുസ്വപത്ന്യാ വാഗ്ബാണേർഹൃതി വിദ്ധസ്തുതാൻ സ്മരൻ നൈഷ മുക്തിപതേർമുക്തിം തസ്മാത്താപമുപേയിവാൻ.
മൈത്രേയ ഉവാച മൈത്രേയ ഉവാച മാതുസ്സപത്ന്യാ വാഗ്ബാണൈർഹൃദി വിദ്ധസ്തു താൻ സ്മരൻ മുക്തിപതിർമുക്തിം തസ്മാത്താപമുപേയിവാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. മാലതി ശ്യാമദേവദസ്മദജി ചൊല്ലിക്കുടുംബജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച മാതുസപത്ന്യാ വാഗ്ബാണൈർഹൃദി വിദ്ധസ്തു താൻ സ്മരൻ നൈച്ഛന്മുക്തിപദേർമുക്തിം തസ്മാത് താപമുപേയിവാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനണി മാതാജി ചൊല്ലിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച മാതൃസപത്ന്യാ വാഗ്ബാണൈർഹൃദി വിദ്ധസ്തു താൻ സ്മരൻ നൈച്ഛ മുക്തിം പദോർമുക്തിം തസ്മാത് താപമുപേയിവാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭ മാതാജി ചൊല്ലിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച മാതുസ്സപത്ന്യാ വാഗ്ബാണൈർഹൃദി വിദ്ധസ്തു താൻ സ്മരൻ നൈച്ഛന്മുക്തിപദേർമുക്തിം തസ്മാത് താപമുപേയിവാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇന്ദുമുഖി വൃന്ദാദേവദാസ് മാതാജി ചൊല്ലിക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച മാതുസ്സപത്ന്യാ വാഗ്ബാണൈർഹൃദി വിദ്ധസ്തു താൻ സ്മരൻ നൈച്ഛന്മുക്തിപദേർമുക്തിം തസ്മാദാപമുപേയിവാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച മാതുസപത്ന്യാ വാഗ്ബാണൈർഹൃദി വിദ്ധസ്തു താൻ സ്മരൻ നൈച്ഛന്മുക്തിപദേർമുക്തിം തസ്മാത് താപമുപേയിവാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാൾ മാതാജി ചൊല്ലിക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച മാധോസപത്ന്യാ വാഗ്ബാണൈർഹൃദി വിദ്ധസ്തു താൻ സ്മരൻ നൈച്ഛമുക്തിപദേർമുക്തിം തസ്മാത് താപമുപേയിവാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച മാതുസപത്ന്യാ വാഗ്ബാണൈർഹൃദി വിദ്ധസ്തു താൻ സ്മരൻ നൈച്ഛന്മുക്തിപദേർമുക്തിം തസ്മാത് താപമുപേയിവാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു ചൊല്ലിക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച മാതുസപത്ന്യാ വാഗ്ബാണൈർഹൃദി വിദ്ധസ്തു താൻ സ്മരൻ നൈച്ഛന്മുക്തിപദേർമുക്തിം തസ്മാത് താപമുപേയിവാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. കൃഷ്ണ മാതാജി ചൊല്ലിക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച മാതുസപത്ന്യാ വാഗ്ബാണൈർഹൃദി വിദ്ധസ്തു താൻ സ്മരൻ നൈച്ഛന്മുക്തിപദേർമുക്തിം തസ്മാത് താപമുപേയിവാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. വസന്ത മാതാജി ചൊല്ലിക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച മാതുസപത്ന്യാ വാഗ്ബാണൈർഹൃദി വിദ്ധസ്തു താൻ സ്മരൻ നൈച്ഛമുക്തിപദേർമുക്തിം തസ്മാത് താപമുപേയിവാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമോദര മാതാജി ചൊല്ലിക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച
मातुः सपत्न्या वाग्बाणैर्हृदि वित्तस्तु तान् स्मरन् नैच्छन्मुक्तिपदेन्मुक्तिं तस्मात् तामुपैवान्। हरे कृष्ण प्रभु हरे जी। कृष्ण। शोभा माता जी चलिए। हरे कृष्ण। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। मैत्रेय उवाच माधुसपत्ना वाग्बाणैर्हृदि विधस्तु तान् स्मरन् नैजयस्य मुक्तिपदेर्मुक्तिं तस्मात् तापमुपेयिवान्। हरे कृष्ण। हरे कृष्ण। आत्माकुमारी माता जी चलिए। हरे कृष्ण प्रभुजे। हरे कृष्ण। ओम नमो भगवते वासुदेवाय। मैत्रेय उवाच माधुस्तपज्ञा वाक्बाणैर्हृदि वित्तस्तु तान् स्मरन् नैतं मुक्तिपदेर्मुक्तिं तस्मात् तापमुपेयिवान्। हरे कृष्ण प्रभुजे। हरे कृष्ण। हरे कृष्ण प्रभु जी। चलिए। हरे कृष्ण। ओम नमो भगवते वासुदेवाय। मैत्रेय उवाच मातुः सपत्न्या वाग्बाणैर्हृदि विद्धस्तु तान् स्मरन् नैच्छन्मुक्तिपदेर्मुक्तिं तस्मात् तापमुपेयिवान्। हरे कृष्ण प्रभु जी। हरे कृष्ण। गीता टी माता जी चलिए। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। माधु सपत्न्या वाग्बाणैर्हृदि विद्धस्तु तान् स्मरन् नैच्छन्मुक्तिपदमुक्तिं तस्मात् तापमुपेयिवान्। हरे कृष्ण प्रभु जी। हरे कृष्ण। वत्सला माता जी। हरे कृष्ण। हरे कृष्णा प्रभु जी। चलिए। हरि ओम नमो भगवते वासुदेवाय। मातृसपत्न्या वाग्बाणैर्हृदि विद्धस्तान् स्मरेत्। हरे कृष्ण। नैच्छन्मुक्तिपदेर्मुक्तिम् अस्मात् तापमुपेयिवान्। हरे कृष्णा प्रभु जी। हरे कृष्ण। वत्सला बाबा माता जी चलिए। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। मैत्रेय उवाच माधु सप्तन्य वाग्बाणैर्हृदि वित्तस्तु तान् स्मरन् नैच्छन्मुक्तिपदेर्मुक्तिं तस्मात् उपेयिवान्। हरे कृष्ण प्रभु जी। हरे कृष्ण। गीता कृष्णवाणी माता जी चलिए। हरे कृष्ण। हरे कृष्ण प्रभु जी। प्रणाम प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। मैत्रेय उवाच माधु सपत्न्य वाग्बाणैर्हृदि विद्धस्तु तान् स्मरन् नैच्छन्मुक्तिपदेर्मुक्तिं तस्मात् तापमुपेयिवान्। हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। मैत्रेय उवाच माधु सपत्न्या वाग्बाणैर्हृदि विद्धस्तु तान् स्मरन् नैच्छन्मुक्तिपदेर्मुक्तिं तस्मात् तापमुपेयिवान्। हरे कृष्ण प्रभु जी। हरे कृष्ण। आदरा माता जी चलिए। हरे कृष्ण। हरे कृष्ण प्रभुपदे वासुदेवाय। मैत्रेय उवाच माधुसपत्न्या वाग्बाणैर्हृदि विद्धस्तु तान् स्मरन् नैच्छन्मुक्तिपदेर्मुक्तिं तस्मात् तापमुपेयिवान्। हरे कृष्ण प्रभु जी। हरे कृष्ण। भारतीय माता जी। हरे कृष्ण प्रभु जी। हरे ओम कृष्ण। नमो भगवते वासुदेवाय। मैत्रेय उवाच माधु सपत्न्या वाग्बाणैर्हृदि विद्धस्तु तान् स्मरन् नैच्छन्मुक्तिपदेर्मुक्तिं तस्मात् तापमुपेयिवान्। हरे कृष्ण। हरे कृष्ण। अंबिका वैष्णवी देवी दास माता जी चलिए। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। मैत्रेय उवाच मातुः सपत्न्या वाग्बाणैर्हृदि वित्तस्तु तान् स्मरन् नैश्चन्मुक्तिपदेर्मुक्तिं तस्मात् तापमुपेयिवान्। हरे कृष्ण प्रभु। हरे कृष्ण। विष्णु प्रेमी देवी दास माता जी चलिए। हरे कृष्ण प्रभु जी। प्रणाम। हरे कृष्ण। हरे कृष्ण। ओम नमो भगवते वासुदेवाय। मैत्रेय उवाच माधुसपत्न्या वाग्बाणैर्हृदि विद्धस्तु तान् स्मरन्
നൈച്ഛന്മുക്തിപരേർമുക്തിം തസ്മാത്താമുപേയിവാൻ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ചൊല്ലിക്കോ. നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച മാധുസപത്ന്യാ വാക്ബാണൈർഹൃദി വിദ്യസ്തു താൻ സ്മരൻ നൈചേത്മുക്തിപദേർമുക്തിം തസ്മാത്താപമുപേയിവാൻ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ശ്രീരഞ്ജനി മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച മാധുഃ സപത്ന്യാ വാഗ്ബാണൈർഹൃദി വിധസ്തു താൻ സ്മരൻ നൈച്ഛത് മുക്തിപതേർമുക്തിം തസ്മാത് താപമുപേയിവാൻ. ഓം തത്സദിതി. ഹരി ഓം തത്സത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതിന്റെ വിവർത്തനം വേറെ ആരെങ്കിലും ചൊല്ലാൻ ബാക്കിയുണ്ടെങ്കിൽ ചൊല്ലിക്കോളൂ. ഈ ശ്ലോകം മാത്രമേ ഇന്ന് എടുക്കുന്നുള്ളൂ. കുറച്ച് വലിയൊരു ഭാവാർത്ഥമാണ്. ശ്രീജയജി മതി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയുവാച മാധുസപത്ന്യാ വാഗ്ബാണൈർഹൃദി വിദ്ധസ്തു താൻ സ്മരൻ നൈചന്മുക്തിപതേർമുക്തിം തസ്മാത്താപമുപേയിവാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കാണാനായിട്ട് കുറച്ച് പ്രശ്നമുണ്ട്. അത് വലിയ ലൈനായോണ്ട് എനിക്ക് സൂം ചെയ്ത് കഴിഞ്ഞാല് ഞാൻ മൊബൈലിൽ പുറത്തായിട്ട് അങ്ങനെ കാണില്ലല്ലോ ശരിക്കും. അതുകൊണ്ട് സൂം ചെയ്യാതെ വലിയ ലൈനാണല്ലോ. അതെ അതെ. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭുജി. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം കുറച്ചുകൂടി സൂം ചെയ്ത പിന്നെ കാണാൻ പറ്റാം. മൈത്രേയ വാച. മഹാമുനി മൈത്രേയൻ പറഞ്ഞു, മാധുഹു അവന്റെ മാതാവിന്റെ സപത്നിയുടെ വാഗ്ബാണേ ക്രൂര വാക്കുകളുടെ അമ്പുകളാൽ ഹൃദയത്തിൽ വിദ്ദഹ തുളഞ്ഞു കയറി. അപ്പോൾ താൻ അവർ എല്ലാവരും സ്മരൻ അനുസ്മരിക്കുക അല്ല ഐശത് ആഗ്രഹിച്ചു. മുക്തിപദേഹേ ഭഗവാനിൽ നിന്നും ആരുടെ പാദപത്മങ്ങൾ മുക്തി നൽകുന്നുവോ മുക്തി മോക്ഷം. തസ്മാത് അതുകൊണ്ട് താപം ദുഃഖം ഉപേയിവാൻ അവൻ ക്ലേശിച്ചു. വിവർത്തനം ഭാവാർത്ഥം ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിച്ച് മൈത്രേയൻ മറുപടി പറഞ്ഞു, ചിറ്റമ്മയുടെ ക്രൂരവാക്കുകളുടെ ക്രൂരമ്പുകൾ ഹൃദയത്തിൽ തുളഞ്ഞു കയറി കഠിനമായി ദുഃഖിച്ചിരുന്നതിനാൽ ധ്രുവ രാജാവിന് സ്വന്തം ജീവിത ലക്ഷ്യം മനസ്സിൽ ഉറപ്പിക്കുമ്പോൾ അവളുടെ ദ്രോഹബുദ്ധി മറക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഭക്തിയുത സേവനത്തിന്റെ അന്ത്യത്തിൽ പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാൻ തന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഈ ഭൗതിക ലോകത്തിൽ നിന്നുള്ള യഥാർത്ഥ മുക്തി അവൻ ആവശ്യപ്പെട്ടില്ല. അപ്പോഴും ഹൃദയത്തിൽ ഭൗതികാഗ്രഹങ്ങളായിരുന്നതോർത്ത് അവന് ലജ്ജയും കുറച്ചിലും തോന്നിയിരുന്നു. നേരത്തെയുള്ള ചോദ്യത്തിനുള്ള മറുപടി ആയിട്ടാണ് പറയുന്നത് അല്ലെ. വിതുരർ ചോദിക്കുകയുണ്ടായി, എന്തുകൊണ്ടാണ് ഇത്രയും അനുഗ്രഹങ്ങളൊക്കെ ലഭിച്ചിട്ടും സന്തുഷ്ടനാവാതെ അല്ലെ. എന്റെ പ്രിയപ്പെട്ട ബ്രാഹ്മണ, ഭഗവാന്റെ ധാമം പ്രാപിക്കുക എന്നത് വളരെ പ്രയാസകരമായ കാര്യമാണ്. അതിന് പരിശുദ്ധമായ ഭക്തി സേവനം ഒന്നുകൊണ്ട് മാത്രം പ്രസാദിക്കുന്ന ഭക്തവത്സലനും കരുണാകരനുമായ ഭഗവാനെ പ്രസാദിപ്പിക്കുക തന്നെ വേണം. മഹാരാജാവിന് ഈ ജീവിതത്തിൽ തന്നെ അതിന് കഴിഞ്ഞു. അദ്ദേഹം വളരെ വിവേകവും മനസാക്ഷിയുമുള്ളവനാണ്. എന്നിട്ടും എന്തുകൊണ്ട് അദ്ദേഹം സന്തുഷ്ടനാകുന്നില്ലായിരുന്നു? ഭഗവത്ധാമത്തിൽ എത്തിച്ചേരുക എന്ന് പറയുന്നത് വളരെ പ്രയാസം പിടിച്ചതാണ്. അത്രയും കൂടുതൽ ഭക്തിത സേവനങ്ങൾ ചെയ്താൽ മാത്രമേ ഭഗവത് കാരുണ്യം കൊണ്ട് ഭഗവത്ധാമത്തിൽ അതിപ്പോഴും ധ്രുവ മഹാരാജാവിന് ഉറപ്പ് കിട്ടി ഭഗവത്ധാമത്തിൽ എത്തിച്ചേരുന്നു അല്ലെ. മറ്റുള്ള ഭൗതികമായിട്ടുള്ള അനുഗ്രഹങ്ങളും ഒക്കെ ലഭിച്ചു. എന്നിട്ടും എന്തുകൊണ്ടാണ് സന്തുഷ്ടനാകുക അല്ലെ? അതിന്റെ ഉത്തരമായിട്ടാണ് ഇവിടെ പറയുന്നത്. മൈത്രേയ മുനി പറയുന്നത്, ഭഗവാനോട് മുക്തിയൊന്നും ആവശ്യപ്പെട്ടില്ല. എന്താണ് ആവശ്യപ്പെട്ടത്? ഭൗതിക ആഗ്രഹങ്ങളാണ് അല്ലെ. ഈ സുരീജിയുടെ ദ്രോഹങ്ങളും അല്ലെ ഉത്ഥാനപാദന്റെ നിഷേധവും ഇതൊന്നും കേൾക്കണ്ട, തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവുകയാണ് അല്ലെ. എന്നാൽ അത് ആവശ്യപ്പെട്ടില്ല. നിസ്സാരമായിട്ടുള്ള ഭൗതിക ആഗ്രഹങ്ങളാണ് ചോദിച്ചത്. അതുകൊണ്ട് ലജ്ജയും കുറച്ചിലും ഒക്കെ തോന്നി എന്നാണ് പറയുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞു അല്ലെ, ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജിന്റെ കുട്ടി കവിതയിൽ പറയുന്നൊരു വിറകും കൊണ്ടുപോകുന്ന അവളുടെ ഇന്ന് വിറക് വീണിട്ട് അവള് ഭഗവാനെ വിളിച്ചു, നാരായണ എന്നെ സഹായിക്കണേ, വരണേ. നാരായണൻ വന്നപ്പോ എന്താ പറഞ്ഞേ? ഈ വിറക് കേട്ടൊന്ന് പിടിച്ചിട്ട് എന്റെ തലയിൽ തന്നെ വെച്ചാൽ മതി. അത്രയേ ഉള്ളൂ. അപ്പോ മുക്തി പോലും തരാൻ ഭഗവാൻ കാരുണ്യവാനാണ്. അത്രയും. എന്നാൽ അതുപോലും ചോദിച്ചില്ല ആരാൻ
ഭൗതിക ആഗ്രഹങ്ങളാണ് ചോദിച്ചത്. ചോദിക്കാതെ തന്നെ ഭഗവാൻ മുക്തിയും പറഞ്ഞു അല്ലെ. അവസാനം നീ നിനക്ക് ധ്രുവലോകം ഞാൻ തരുന്നു, അവസാനം പ്രളയത്തിന്റെ അവസാനം എല്ലാം ഇല്ലാതാവുമ്പോൾ നിന്റെ ഗ്രഹം ഒരിക്കലും നശിക്കില്ല, നീ എന്റെ അടുത്ത് തന്നെ എത്തിച്ചേരും. ഓക്കെ, നമുക്ക് ഭാവാർത്ഥം നോക്കാം. ഭാവാർത്ഥ ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. വളരെ മനോഹരമായിട്ടുള്ളൊരു ഭാവാർത്ഥമാണ്. വളരെ ഡീറ്റെയിൽ ആയിട്ട് ശ്രീല പ്രഭുപാദ് വിശദീകരിച്ചു. വളരെ പ്രാധാന്യമുള്ള ഈ ശ്ലോകം പ്രമുഖരായ നിരവധി വ്യാഖ്യാതാക്കളാൽ ചർച്ച ചെയ്യപ്പെട്ടു. ധ്രുവ മഹാരാജാവ് അവൻ ആഗ്രഹിച്ച ജീവിത ലക്ഷ്യം നേടിയിട്ടും എന്തുകൊണ്ടാണ് പൂർണ്ണമായും സന്തോഷിക്കാതിരുന്നത്? ഒരു പരിശുദ്ധ ഭക്തൻ എപ്പോഴും എല്ലാവിധ ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്നും മുക്തനാണ്. ഒരുവന്റെ ഈ ലോകത്തിലെ മോഹങ്ങൾ മിക്കവാറും ആസുരങ്ങളായിരിക്കും. മറ്റുള്ളവരൊക്കെ ശത്രുക്കളാണെന്ന ചിന്ത, ശത്രുത തോന്നുന്നവരോടൊക്കെ പ്രതികാര വാഞ്ച, ലോകത്തിലെ ഏറ്റവും ഉന്നതനായ നേതാവ് അല്ലെങ്കിൽ വ്യക്തിയാകണമെന്ന ആഗ്രഹം തുടങ്ങിയവയാൽ സദാ മത്സരങ്ങളിലാണ് ഭൂരിപക്ഷം മനുഷ്യരും. ഭഗവത്ഗീതയുടെ 16-ാം അധ്യായത്തിൽ ഇതിനെ ആസുരത എന്ന് പറഞ്ഞിരിക്കുന്നു. ഒരു പരിശുദ്ധ ഭക്തൻ ഭഗവാനോട് യാതൊന്നും ആവശ്യപ്പെടാറില്ല. ഭഗവാന് വേണ്ടി ആത്മാർത്ഥമായും കാര്യക്ഷമമായും എങ്ങനെ സേവനമനുഷ്ഠിക്കാമെന്ന കാര്യത്തിൽ മാത്രം ആകാംക്ഷയുള്ള അവന് ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന ഉത്കണ്ഠയുണ്ടാവില്ല. മുകുന്ദമാലാ സ്തോത്രത്തിൽ അതിന്റെ രചയിതാവായ കുലശേഖര രാജാവ് അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിൽ പറയുന്നു, എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, ഈ ഭൗതിക ലോകത്തിൽ ഇന്ദ്രിയ സംതൃപ്തിക്കുള്ള പദവിയും എനിക്ക് ആവശ്യമില്ല. നിരന്തരം അങ്ങയുടെ സേവനത്തിൽ മുഴുകണമെന്ന് മാത്രമാണ് എന്റെ ആഗ്രഹം. അതുപോലെ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന്റെ ശിക്ഷാഷ്ടകത്തിലും പ്രാർത്ഥിക്കുന്നു, എന്റെ ഭഗവാനെ, എനിക്ക് ഭൗതിക സമ്പത്ത് ആവശ്യമില്ല, ഭൗതികരായ അനുയായികളെ ആവശ്യമില്ല, ആസ്വാദനത്തിന് ആകർഷകമായ ഭാര്യയെയും വേണ്ട, ജന്മങ്ങൾ തോറും അങ്ങയുടെ സേവനത്തിൽ മുഴുകാൻ കഴിയണമെന്ന് മാത്രമാണ് എന്റെ ആഗ്രഹം. ചൈതന്യ മഹാപ്രഭു മോക്ഷത്തിന് പോലും പ്രാർത്ഥിച്ചിരുന്നില്ല. തന്നെ ദ്രോഹിച്ച ചിറ്റമ്മയോടുള്ള പ്രതികാര മനോഭാവത്തിന്റെ സ്വാധീന നിമിത്തം ധ്രുവ മഹാരാജാവ് മോക്ഷത്തെപ്പറ്റി ചിന്തിച്ചിരുന്നില്ലെന്ന്, അല്ലെങ്കിൽ മോക്ഷം എന്നാൽ എന്താണെന്ന് അവൻ അറിഞ്ഞുകൂടായിരുന്നെന്ന് ഈ ശ്ലോകത്തിൽ മൈത്രേയൻ വിതുരനോട് മറുപടി പറയുന്നു. അതുമൂലം മോക്ഷം ജീവിത ലക്ഷ്യമാക്കുന്നതിൽ അവൻ പരാജയപ്പെട്ടു. പക്ഷെ ഒരു പരിശുദ്ധ ഭക്തനും മോക്ഷം കാക്ഷിക്കില്ല. പരമോന്നതനായ ഭഗവാനി പരിപൂർണമായി സമർപ്പിക്കപ്പെട്ട ഒരാത്മാവായ അവൻ ഭഗവാനിൽ നിന്നും ഒന്നും ആവശ്യപ്പെടില്ല. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ നേരിൽ ദർശിച്ചതോടെ വസുദേവ തലത്തിലേക്ക് ഉയർത്തപ്പെട്ടിരുന്നതിനാൽ ധ്രുവ മഹാരാജാവ് ആ സ്ഥിതി സാക്ഷാത്കരിച്ചിരുന്നു. ഭൗതിക മാലിന്യമില്ലാത്ത അവസ്ഥയാണ് വാസുദേവ സ്ഥലം എന്ന് പറയുന്നത് എന്ന പദം പരാമർശിക്കുന്നു. മറ്റു വാക്കുകളിൽ എവിടെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളായ സത്വരജ തമങ്ങളുടെ പ്രശ്നമേ ഉദിക്കുന്നില്ല. ഇവിടെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളായ സത്വരജ തമഗുണങ്ങളുടെ പ്രശ്നമേ ഉദിക്കുന്നില്ലയോ പരാമർശിക്കും. മറ്റു വാക്കുകളിൽ എവിടെ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളായ സത്വ രജോ തമോ ഗുണങ്ങളുടെ പ്രശ്നമേ ഉദിക്കുന്നില്ലയോ അവിടെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ കാണാൻ കഴിയും. വസുദേവ തലത്തിൽ ഭഗവാനെ മുഖാമുഖം ദർശിക്കാൻ സാധിക്കുന്നതിനാൽ ഭഗവാൻ വാസുദേവൻ എന്ന് വിളിക്കപ്പെടുകയും ചെയ്യും. നമ്മൾ പറഞ്ഞാൽ ശുദ്ധ ഭക്തിത സേവനം നടക്കുന്നത് സത്വരജോ തമോ ഗുണങ്ങൾക്ക് ഉപരിയായിട്ടുള്ള ശുദ്ധ സത്വഗുണത്തിലാണ് അല്ലെ. സത്വഗുണത്തിൽ എത്തിച്ചേരുകയും അതിനും ഉപരിയായിട്ടുള്ള ശുദ്ധ സത്വഗുണത്തിലേക്ക് എത്തിപ്പെടുകയും വേണമെന്ന് അല്ലെ. കൃഷ്ണനാണ് പരമദിവ്യോത്തമ കൃഷ്ണൻ എന്നുള്ള ആ പരമസത്യം മനസ്സിലാക്കിക്കൊണ്ട് ആ ഭഗവാന് വേണ്ടിയിട്ട് ഭക്തിത സേവനങ്ങൾ ചെയ്യുന്ന ആ ഒരു സ്ഥലം നേരത്തെ നമ്മൾ പഠിക്കുകയുണ്ടായി അല്ലെ. ഓക്കെ. സ്വന്തം പ്രാപിതാമഹനായ ബ്രഹ്മദേവൻ പോലും ഒരിക്കലും ആസ്വദിച്ചിട്ടില്ലാത്ത ഉന്നതമായ പദവിയായിരുന്നു ധ്രുവ മഹാരാജാവിന്റെ ആവശ്യം. പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാൻ കൃഷ്ണൻ തന്റെ ഭക്തന്റെ, പ്രത്യേകിച്ചും വെറും ഒരു 5-ാമത്തെ വയസ്സിൽ ഭക്തിയുത സേവനം നിർവഹിക്കുന്നതിന് വേണ്ടി വനത്തിലേക്ക് പോയ ധ്രുവനെ പോലുള്ള ഭക്തന്റെ ഉദ്ദേശം തികച്ചും പരിശുദ്ധമാണോ എന്ന് പോലും ചില ഘട്ടങ്ങളിൽ പരിഗണിക്കാറില്ല. ഭക്തന്റെ സേവനത്തിനാണ് അദ്ദേഹം വിലമതിക്കുന്നത്. പക്ഷെ ഒരു ഭക്തന് എന്തെങ്കിലും ഒരു പ്രത്യേക ആഗ്രഹമുള്ള പക്ഷം അത് ഭൗതികമാണെങ്കിൽ പോലും ഭഗവാൻ അത് പ്രത്യക്ഷമായോ പരോക്ഷമായോ അറിയുകയും നിറവേറ്റി കൊടുക്കുകയും ചെയ്യും. ഭക്തനെ ഭഗവാൻ അനുവദിക്കുന്ന വിശേഷാൽ ആനുകൂല്യമാണത്. എന്തെങ്കിലും ഭക്തന്മാർക്ക്, ഭഗവാനെ അത്രയും പ്രിയപ്പെട്ട ഭക്തന്മാർക്ക് എന്തെങ്കിലും ഭൗതിക ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിലേ ഭഗവാൻ അത് പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ അറിയുന്നത്. ഭഗവാൻ നമ്മുടെയൊക്കെ ഹൃദയത്തിലുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മളെക്കാളും
ഭഗവാൻ അറിയാം അല്ലെ? നമ്മൾ ചിന്തിക്കുന്നതിന് മുന്നേ തന്നെ ഭഗവാൻ അറിയാം ഇവൻ ഇന്നതാണ് അടുത്തതായിട്ട് ചിന്തിക്കാൻ പോകുന്ന കാര്യം അല്ലെ? ഭഗവാൻ അറിയാം അത് ഭഗവാൻ അനുവദിക്കുന്ന വിശേഷാൽ ആനുകൂല്യമാണ് നിറവേറ്റി കൊടുക്കുമെന്ന് പറഞ്ഞു. അത് വിചാരിച്ചിട്ട് അത്യാഗ്രഹമാവരുത് അല്ലെ? എനിക്ക് 1 കോടി ലോട്ടറി അടിക്കണം ഇതൊന്നല്ല ആവശ്യം അല്ലെ? എന്തെങ്കിലും ചെറിയ ചെറിയ ഭൗതിക ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ അത് ഭഗവാൻ നിറവേറ്റി കൊടുക്കും അല്ലെ? ഞാൻ നേരത്തെ പറഞ്ഞു ഭക്തിക്ക് നാശം വരുന്നതൊന്നും തന്നെ അനുവദിക്കില്ല. ധ്രുവ മഹാരാജാവ് 5 വയസ്സുള്ള കുട്ടിയാണ്. ഇത്രയും പരിശുദ്ധ ഭഗവാൻ ഉറപ്പുണ്ട് എന്ത് തന്നെ നൽകിയാലും ഒരിക്കലും അതപ്പതിക്കില്ല ഇവൻ എന്നുള്ള കാര്യം. അതുകൊണ്ടാണ് ധ്രുവലോകം തന്നെ ഭഗവാൻ നൽകുന്നത്. ഒരു ബദ്ധാത്മാവും ഒരിക്കലും വസിച്ചിട്ടില്ലാത്ത ധ്രുവലോകമാണ് ധ്രുവ മഹാരാജാവിന് ഭഗവാൻ വാഗ്ദാനം ചെയ്തത്. ഈ ലോകത്തിലെ ഏറ്റവും ഉന്നത ജീവിയായ ബ്രഹ്മാവിന് പോലും ധ്രുവലോകത്തിൽ പ്രവേശിക്കുവാൻ അനുവാദം ഉണ്ടായിരുന്നില്ല. ഈ പ്രപഞ്ചത്തിൽ ഗുരുതരമായ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാലുടൻ അതിന് പരിഹാരം തേടി പരമദിവ്യോധപുരുഷനായ ഭഗവാൻ ക്ഷീരോദകശായി വിഷ്ണുവിനെ കാണാൻ പോകുമായിരുന്ന ദേവന്മാർ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെല്ലാതെ പലായിയുടെ കരയിൽ ഭവ്യതയോടെ നിൽക്കുകയേ ഉള്ളായിരുന്നു. ആ നിലയ്ക്ക് ധ്രുവന് നൽകപ്പെട്ട പദവി അവൻ ഇച്ഛിച്ചതുപോലെ അവന്റെ പ്രാപിതാമഹൻ ബ്രഹ്മാവിൻ്റെതിനേക്കാൾ ഉന്നതം തന്നെയായിരുന്നു. ദേവന്മാർക്കൊക്കെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ആരെയാണ് സമീപിക്കുക? ബ്രഹ്മാവിനെ സമീപിക്കും അല്ലെ? ബ്രഹ്മാവും ശിവനും മറ്റുള്ള ദേവന്മാരൊക്കെ ചെന്ന് പോയിട്ട് പാലാഴിയുടെ ആ കരയിൽ പോയി നിന്നിട്ട് പ്രാർത്ഥിക്കുകയും ഭഗവാൻ അവർക്ക് അനുഗ്രഹങ്ങൾ നൽകുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനേക്കാളും ഉപരിയായിട്ട് അല്ലെ ക്ഷീരോദകശായി വിഷ്ണുവിന്റെ അടുത്തായിട്ട് തന്നെയാണ് ധ്രുവ മഹാരാജാവിന് സ്ഥാനം നൽകുന്നത്. അപ്പൊ ബ്രഹ്മാവിനേക്കാളും ഉയർന്ന പദവിയിലാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാനെ മുക്തിപതി എന്ന് വിശേഷിപ്പിക്കും. ആരുടെ പാതാരവിന്ദങ്ങൾക്ക് കീഴിലാണോ എല്ലാവിധ മുക്തികളും സ്ഥിതി ചെയ്യുന്നത് അദ്ദേഹം എന്നാണ് ഇതിനർത്ഥം. 5 തരത്തിലുള്ള മുക്തികളുണ്ട്. സായുജ്യം, സാരൂപ്യം, സാലോക്യം, സാമീപ്യം, സാഷ്ടി. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്ന ആർക്കും നേടാൻ കഴിയുന്ന ഈ 5 തരം മുക്തികൾ സായുജ്യ മുക്തിയാണ് അവ്യക്തിഗത ബ്രഹ്മ തേജസ്സിൽ അലിഞ്ഞു ചേരാനിച്ചിരിക്കുന്ന മായാവാദി തത്വവാദികൾ പൊതുവെ കാക്ഷിക്കും. സായുജ്യ മുക്തി ലഭിക്കുന്നവർ വീണ്ടും ഭൗതിക ലോകത്തിൽ നിബന്ധിക്കുമെന്നതിനാൽ ഇതിനെ യഥാർത്ഥ മുക്തിയായി പല പണ്ഡിതന്മാരും പരിഗണിക്കില്ല. ഈ വിവരം നമുക്ക് ലഭിക്കുന്നത് ശ്രീമദ് ഭാഗവതം 10:2-32 എന്നാണ്. പതന്തി അധഹ എന്ന് അവിടെ പറഞ്ഞിരുന്നു. അവർ വീണ്ടും താഴേക്ക് പതിക്കും എന്നാണ് ഇതിനർത്ഥം. അദ്വൈത തത്വവാദികൾ ഭഗവാന്റെ അവ്യക്തിഗത തേജസ്സിൽ അലിഞ്ഞു ചേരുവാൻ വേണ്ടി അനേകം കഠിന നിഷ്ഠകൾ അനുഷ്ഠിക്കുമ്പോൾ സാധാരണ ജീവസത്തകൾ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ മാത്രം മുഴുകുന്നു. അതുകൊണ്ട് മായാവാദി തത്വചിന്തകൻ ഭഗവാന്റെ തേജസ്സിൽ ഏകീഭവിക്കുന്ന തലത്തോളം ഉയർത്തപ്പെട്ടാൽ പോലും അവിടെ ഭഗവാനുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുന്നതിനോ അദ്ദേഹത്തിന് വേണ്ടി ഭക്തിയുത സേവനം ചെയ്യുന്നതിനോ സൗകര്യമില്ലാത്തതിനാൽ അവൻ വീണ്ടും ഭൗതിക ലോകത്തിലേക്ക് നിബന്ധിക്കുന്നു. ഭക്തിയുത സേവനത്തിന് പകരം മാനുഷികം, സാമൂഹിക ക്ഷേമം, ജീവകാരുണ്യം, പരോപകാരം തുടങ്ങിയ പേരുകളിൽ വിളിക്കപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനാണ് അവന് താല്പര്യം. ഈ പ്രവണതയുള്ള മായാവാദ സംഘത്തിലെ മഹാസന്യാസികൾ ഉൾപ്പെടെ നിരവധി ആളുകൾക്ക് പതനം സംഭവിച്ച ധാരാളം സംഭവം. ആയതിനാൽ വൈഷ്ണവ തത്വചിന്തകർ സായുജ്യ മുക്തിയെ യഥാർത്ഥ മുക്തിയുടെ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി അംഗീകരിക്കുന്നില്ല. അവരെ സംബന്ധിച്ച് മായയുടെ സേവന പദവിയിൽ നിന്നും ഭഗവാന്റെ സേവന പദവിയിലേക്കുള്ള മാറ്റമാണ് ജീവസത്തയുടെ വ്യവസ്ഥാപിത കർത്തവ്യം ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുടെ സേവനമാണെന്ന് ചൈതന്യ മഹാപ്രഭു സംബന്ധിച്ച് പറയുന്നു. അതാണ് യഥാർത്ഥ. ഒരുവൻ തന്റെ കൃത്രിമ പദവികളെല്ലാം ഉപേക്ഷിച്ച് അവന്റെ യഥാർത്ഥ പദവിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ അവൻ മുക്തൻ അഥവാ സ്വതന്ത്രൻ എന്നു വിളിക്കപ്പെടുന്നു. ഭഗവത്ഗീതയിൽ സ്ഥിരീകരിച്ചിട്ട് ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്ന ഒരുവനെ മുക്തനായി ബ്രഹ്മഭൂതനായി പരിഗണിക്കുന്നു. ഒരു ഭക്തനെ ഭൗതിക മാലിന്യങ്ങൾ ഇല്ലാത്തപ്പോൾ അവനെ ബ്രഹ്മഭൂത തലത്തിൽ പരിഗണിക്കുമെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. മുക്തി എന്നാൽ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ മുഴുകലാണെന്ന് പത്മപുരാണത്തിലും വിവരിച്ചിട്ടുണ്ട്. അപ്പൊ മുക്തി എന്ന് ഉദ്ദേശിക്കുന്ന ആ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവിടുന്ന് ഈ ഭൗതിക ശരീരം ഉപേക്ഷിച്ചിട്ട് ഭഗവാന്റെ അടുത്തേക്ക് പോകല് എന്നത് മാത്രമല്ല, എന്താണ് ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനം, അതാണ് മുക്തി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭൗതിക ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ ഭഗവാന്റെ സേവനത്തിൽ എപ്പോഴും
വ്യാപൃതനായിരിക്കുക എന്നുള്ളതാണ് മുക്തി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് വില്ലമംഗല സ്വാമി പറയുന്നത്, ഭക്തന്റെ മുന്നിൽ മുക്തിദേവി കൂപ്പുകൈകളുമായിട്ട് സേവനം ചെയ്യാനായിട്ട് കാത്തുനിൽക്കും. എന്നാൽ ഭക്തൻ അതുപോലും പരിഗണിക്കും. ഭക്തിദേവി എന്താ പറയുന്നത്, മുക്തിദേവി ഞാൻ നിനക്ക് മോക്ഷം നൽകാം, മുക്തി നൽകാം എന്ന് പറഞ്ഞാലും പോലും വേണ്ട, എനിക്കത് വേണ്ട, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്താൽ മതിയെന്ന്. അല്ലെ, അതാണ് നേരത്തെ പ്രഭുപാദർ സൂചിപ്പിച്ചത്. ഇതിന് മഹാപ്രഭു പറയുന്നു, മമ ജന്മനി ജന്മനീശ്വരി ഭവതാർ ഭക്തിരഹി നദനം ന ജനം ന സുന്ദരീം കവിതാം വാം ജഗദീശ കാമേ മമ ജന്മനി ജന്മനീശ്വരി ഭവതാർ ഭക്തിരഹി. എനിക്ക് ധാരാളം സമ്പത്ത് വേണ്ട, ധാരാളം അനുയായികൾ വേണ്ട, ഇവരായിട്ടുള്ള ഭാര്യയെ ആവശ്യമില്ല, എനിക്ക് അങ്ങനെയുള്ള സ്ഥാനങ്ങളും സമ്പത്തും ഒന്നും വേണ്ട, മോശം പോലും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത് മമ ജന്മനി ജന്മനീശ്വരി, എനിക്ക് എത്രയെത്ര ജന്മങ്ങൾ ഉണ്ടായിക്കോട്ടെ. അല്ലെ, മോശം ലഭിച്ചാൽ പിന്നീട് ജന്മമില്ല. പറഞ്ഞ് എനിക്ക് എത്രയെത്ര ജന്മങ്ങൾ ഉണ്ടായാലും പ്രശ്നമില്ല, അതിലൊക്കെ അങ്ങേ ഓർക്കാനും അങ്ങയുടെ ഭക്തി സേവനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞാലും മാത്രം മതി എന്ന ശിഷ്യാഷ്ടകത്തിലെ ആ പ്രാർത്ഥനയിലെ ശ്രീ ചൈതന്യ മഹാപ്രഭു. അല്ലെ, ഒരു ഭക്തനൊരിക്കലും മുക്തി ആഗ്രഹിക്കുന്നില്ല, ഭഗവത് സേവനങ്ങള് ആഗ്രഹിക്കുന്നു. അല്ലെ, ഭക്തി ചെയ്യുന്നതിന്റെ കൂടെ തന്നെ മുക്തി വരും. അതിന് പ്രത്യേകിച്ച് മുക്തിക്കായിട്ട് പരിശ്രമിക്കേണ്ട ആവശ്യം. വേറൊരു കാര്യം പറയുന്നത്, മായാവാദികളൊക്കെ അവരൊക്കെ ബ്രഹ്മവുമായിട്ട് അലിഞ്ഞു ചേരാൻ, ഒന്നായി തീരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. സായുജ്യ മുക്തി അത് പതനത്തിലേക്ക് പോകുന്നതാണെന്ന് പറയുന്നു. എന്താണ്, അവിടെ ആത്മീയമായിട്ടുള്ള അസ്തിത്വമില്ല, അവിടെ ഭഗവാനുമായിട്ട് ആ ബ്രഹ്മവുമായിട്ട് ഒന്നായി ചേരാനായിട്ട് ആഗ്രഹിക്കുന്നു. അവർ 5 തരത്തിലുള്ള മുക്തിയില് സായുജ്യ മുക്തി എന്ന് പറയുന്നത് ഭക്തന്മാർ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അത് ശരിയായ രീതിയല്ല, ഭഗവാനുമായിട്ട് ഒന്നായി തീരുന്നതല്ല. ശ്രീപ്രഭുപാദർ അതിനെ കുറിച്ച് പറയുന്നുണ്ട്. അവര് പറയുന്ന ന്യായം എന്ന് വെച്ച് കഴിഞ്ഞാല്, സമുദ്രത്തിലെ പുഴയിലെ വെള്ളമൊക്കെ നദിയിലെ വെള്ളമൊക്കെ സമുദ്രത്തിൽ ചേർന്നിട്ട് ഒന്നായി തീരുന്നതെന്ന്. എന്നാൽ ഭക്തന്മാര് ആ വെള്ളമായി ഒന്നായി ചേർന്നിട്ട് ഇല്ലാതാവലല്ല, ഭക്തന്മാരെ ആ സമുദ്രത്തിലെ മീനുകളായിട്ട് അവിടെ സന്തോഷിക്കുവാനായിട്ട് ആഗ്രഹിക്കില്ലേ. സമുദ്രത്തിലെ ധാരാളം മത്സ്യങ്ങളെയൊക്കെ കാണാം. അല്ലെ, അവര് സമുദ്രമായിട്ട് ഒന്നാകുമല്ലേ, ആ സമുദ്രത്തിന്റെ ജലത്തില് യഥേഷ്ടം കളിച്ച് സന്തോഷിക്കുന്നു. അല്ലെ, അതുപോലെ ഭഗവാനുമായിട്ട് ഒന്നാവുകയല്ല, ഭഗവത് ധാമത്തിലെത്തിയിട്ട് അവിടെ ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ ചെയ്യുക, ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നത്. അത് എവിടെയായാലും പറയുന്നു, എവിടെ പോയാലും പ്രശ്നമില്ല, അങ്ങേ ഓർക്കാനായിട്ട് സാധിച്ചാൽ മതി. ധ്രുവ മഹാരാജാവ് ആരംഭത്തിൽ ഭഗവാന്റെ ഭക്തി സേവനത്തിൽ മുഴുകാൻ ആഗ്രഹിച്ചിരുന്നില്ലെന്നും തന്റെ പ്രാപിതമഹനായ ബ്രഹ്മാവിൻ്റെതിനേക്കാൾ ഉന്നതമായ ഒരു പദവിയായിരുന്നു അവന്റെ ആഗ്രഹമെന്നും മഹാമുനി മൈത്രേയൻ വിശദീകരിച്ചു. ഇത് ഏറിയാലും കുറഞ്ഞാലും ഭഗവാന് വേണ്ടിയുള്ള സേവനമല്ല, മറിച്ച് ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടിയുള്ള സേവനമാണ്. ഒരുവന് ഈ ഭൗതിക ലോകത്തിലെ അത്യുന്നത പദവിയായ ബ്രഹ്മ പദവി ലഭിച്ചാൽ പോലും അവൻ ബദ്ധാത്മാവായിരിക്കും. ഒരുവൻ യഥാർത്ഥമായ പരിശുദ്ധമായ ഭക്തി സേവനത്തിന്റെ തലത്തിലേക്ക് ഉയർത്തപ്പെട്ടാൽ മഹാദേവന്മാരായ ബ്രഹ്മാവിനെയും ദേവേന്ദ്രനെയും ഒരു നിസ്സാര കീടത്തിനെയും തുല്യമായി പരിഗണിക്കും. നിസ്സാരനായ കീടം പോലും ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നത് പോലെ മഹാവ്യക്തിത്വമായ ബ്രഹ്മദേവനും ഭൗതിക ലോകത്തിൽ ഏറ്റവും പ്രബലനായിരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇന്ദ്രിയ സംതൃപ്തനം എന്നാൽ ഭൗതിക പ്രകൃതിക്ക് മേൽ പ്രബലത്വം സ്ഥാപിക്കൽ എന്നാണ് അർത്ഥം. ആധുനിക ശാസ്ത്രജ്ഞന്മാർ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കുവാൻ പുതിയ പുതിയ സമ്പ്രദായങ്ങൾ കണ്ടുപിടിക്കുവാനുള്ള തങ്ങളുടെ അറിവിൽ അഭിമാനം കൊള്ളുന്നു. മാനവിക സംസ്കാരത്തിന്റെ പുരോഗതിയാണിതെന്ന് അവർ കരുതുന്നു. ഭൗതിക നിയമങ്ങൾക്ക് മേൽ അധികം ആധിപത്യം ഉണ്ടാകുമ്പോൾ തങ്ങൾ കൂടുതൽ പുരോഗതി പ്രാപിച്ചെന്നാണ് അവരുടെ വിചാരം. ആരംഭത്തിൽ ധ്രുവ മഹാരാജാവിന്റെ പ്രവണതയും അങ്ങനെയായിരുന്നു. ബ്രഹ്മദേവന്റെ പദവിയേക്കാൾ ഉന്നതമായ പദവി നേടി ഈ ഭൗതിക ലോകത്തിന് മേൽ പ്രാമാണിത്വം സ്ഥാപിക്കുവാൻ അവൻ ഇച്ഛിച്ചു. അതുകൊണ്ട് ഭഗവാൻ പ്രതിഷ്ഠനായി. അന്തിമ ഫലം ലഭ്യമായതിനു ശേഷം അതും അതിനുവേണ്ടി താനെടുത്ത ദൃഢനിശ്ചയം തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ താൻ ആഗ്രഹിച്ചത് കുറെ സ്ഫടിക കഷ്ണങ്ങളും കിട്ടിയത് രത്നങ്ങളുമാണെന്ന് ധ്രുവ മഹാരാജാവിനെ തോന്നി.
മറ്റെവിടെയോ വിവരിച്ചിട്ടുണ്ട്. പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനെ മുഖാമുഖം കണ്ടപ്പോൾ താൻ അദ്ദേഹത്തോട് ബ്രഹ്മപദവിയേക്കാൾ ഉന്നത പദവി ആവശ്യപ്പെട്ടതിലെ അന്തസാര ശൂന്യത തിരിച്ചറിയാൻ ധ്രുവന് സാധിച്ചു. എന്താ പറയുന്നത്? കുറെ സ്ഫടിക കഷ്ണങ്ങളുടെ ചില്ല് കഷ്ണങ്ങളാണ് ധ്രുവ മഹാരാജാവ് ആഗ്രഹിച്ചത്. ഭഗവാൻ എന്താ നൽകിയിട്ടുള്ളത്? രത്നങ്ങള്, വജ്രം, അല്ലെ? അതാണ് നൽകിയിട്ടുള്ളത്. ധ്രുവ മഹാരാജാവ് വസുദേവ തലത്തിലോട്ട് വന്നപ്പോൾ ഭഗവാനെ മുഖാമുഖം കണ്ടതിനാൽ അദ്ദേഹത്തിന്റെ എല്ലാ ഭൗതിക മാലിന്യങ്ങളും നീക്കം ചെയ്യപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തിനുണ്ടായിരുന്ന ആവശ്യങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന്റെ നേട്ടങ്ങളെക്കുറിച്ചും ലജ്ജാവാനായി. സ്വന്തം പിതാവിന്റെ രാജധാനി ഉപേക്ഷിച്ച് മധുവനത്തിൽ പോയെങ്കിലും നാരദമുനിയെ പോലുള്ള ഒരു ആധ്യാത്മിക ഗുരു ഉണ്ടായിട്ട് പോലും തന്റെ രണ്ടാനമ്മയോട് തനിക്കുണ്ടായിരുന്ന പ്രതികാര ബുദ്ധിയെക്കുറിച്ച് ഓർത്തും ഭൗതിക ലോകത്തിൽ ഒരു ഉന്നത സ്ഥാനം നേടിയെടുക്കുവാനുള്ള തന്റെ ആഗ്രഹത്തെക്കുറിച്ച് ഓർത്തും അദ്ദേഹം ചിന്തിച്ചു. ഇതായിരുന്നു ഭഗവാനിൽ നിന്നും ആഗ്രഹിച്ച അനുഗ്രഹങ്ങളൊക്കെ ലഭിച്ചതിന് ശേഷം അദ്ദേഹം ദുർമുഖനായിരുന്നതിന്റെ കാരണം. എന്താ പറയുന്നത്? വീട് ഉപേക്ഷിച്ച്, അല്ലെ, കൊട്ടാരൊക്കെ ഉപേക്ഷിച്ച് പോയി ഭഗവാന്റെ ഭക്തിത സേവനങ്ങൾ ചെയ്യാനായിട്ട് പോയി. അമ്മയുടെ ഉപദേശം, അതുപോലെ തന്നെ നാരദ മുനിയുടെ ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശമൊക്കെ കിട്ടി. എന്നിട്ട് പോലും, അല്ലെ, വൃന്ദാവനത്തിൽ പോയി, അവിടെ മധുവനത്തിൽ പോയിട്ട് ഭഗവാനെ ആരാധിച്ചുകൊണ്ട്, ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് തപസ് ചെയ്യുകയായിരുന്നു, അല്ലെ. എന്നിട്ട് പോലും തന്നെ ദ്രോഹിച്ച ചിറ്റമ്മയോട്, രണ്ടാനമ്മയോട് തനിക്കുണ്ടായിരുന്ന പ്രതികാര ബുദ്ധിയെക്കുറിച്ച് ഓർത്തും, അതുപോലെ തന്നെ പിതാവിനേക്കാളും വലിയ സ്ഥാനം, അല്ലെ, ഭൗതിക ലോകത്തിൽ ഒരു ഉന്നത സ്ഥാനം നേടിയെടുക്കാനുള്ള തന്റെ ആഗ്രഹത്തെ കുറിച്ച് ഓർത്തും അദ്ദേഹം ലജ്ജിച്ചു. ഇതായിരുന്നു ഭഗവാനിൽ നിന്നും ആഗ്രഹിച്ച അനുഗ്രഹങ്ങളെല്ലാം ലഭിച്ചതിനു ശേഷം അദ്ദേഹം ദുർമുഖനായിരുന്നതിന്റെ കാരണം. വാസ്തവത്തിൽ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ നേരിൽ കണ്ടതോടെ ധ്രുവ മഹാരാജാവിന് ചിറ്റമ്മയോടുണ്ടായിരുന്ന പ്രതികാര വാഞ്ചയും ഭൗതിക ലോകത്തിൽ ആധിപത്യം സ്ഥാപിക്കണമെന്നുള്ള ആഗ്രഹം ഇല്ലാതായി. എങ്കിലും പരമോന്നതനായ ഭഗവാൻ പരമദയാലുവാകിയാൽ ധ്രുവന് അതൊക്കെ ആവശ്യമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു. സംസാരത്തിനിടയിൽ അവൻ ഭൗതിക നേട്ടങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ ഭഗവാൻ വേദാഹം എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ടായി. അദ്ദേഹം അവന്റെ ഹൃദയത്തിനുള്ളിൽ ഉണ്ടെന്നും എല്ലാം മനസ്സിലാക്കുന്നുണ്ടെന്നും ആയിരുന്നു അതിനർത്ഥം. ഒരു മനുഷ്യൻ എപ്പോൾ എന്തൊക്കെ ചിന്തിച്ചാലും അതെല്ലാം ഭഗവാൻ അറിയും. ഭഗവത്ഗീതയിലും സ്ഥിരീകരിച്ചിട്ടുണ്ട്. വേദാഹം സമതീതാനി. നേരത്തെ പറഞ്ഞു ഭഗവാനെ മുഖാമുഖം ദർശിച്ചു, അല്ലെ. ഭഗവാന്റെ കയ്യിലുള്ള ശംഖു കൊണ്ട് ധ്രുവന്റെ നെറ്റിയിൽ വെച്ചിട്ട് സ്പർശിച്ചപ്പോൾ തന്നെ അവന്റെ എല്ലാ ഭൗതിക മാലിന്യങ്ങളും എല്ലാം ഇല്ലാതായി. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളും പ്രതികാര ബുദ്ധിയും എല്ലാം ഇല്ലാതാവുകയുണ്ടായി. എങ്കിലും ഭഗവാൻ അറിയാം അവന്റെ ആഗ്രഹങ്ങൾ, അല്ലെ. അത് ഭഗവാൻ സാധിച്ചു കൊടുക്കുകയുണ്ടായി, അല്ലെ. നേരത്തെ അതിനായിട്ടാണ് ഇവിടെ വനത്തിൽ വന്നിട്ടുള്ളത്, അല്ലെ. അതുകൊണ്ട് തന്നെ എല്ലാം ഭഗവാൻ അറിയാം, അല്ലെ. ഇത് ഭഗവാൻ സാധിച്ചു കൊടുത്തില്ല. പ്രഭുപാദർ പറയുന്നു, ഒരു മനുഷ്യൻ എപ്പോൾ എന്തൊക്കെ ചിന്തിച്ചാലും അതെല്ലാം ഭഗവാൻ അറിയും. നമ്മള് എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്, എന്തെല്ലാണ് നമ്മുടെ ആഗ്രഹങ്ങൾ, ഇതൊക്കെ ഭഗവാനെ അറിയും. ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നതിന് എന്തെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ ഗൂഢലക്ഷ്യങ്ങൾ, അല്ലെ, ധ്രുവ മഹാരാജാവ് പറഞ്ഞിട്ടുള്ളത് അതിര് കടന്ന ആഗ്രഹങ്ങൾ, അല്ലെ. ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഓരോന്നിനെ നമ്മൾ ഉദ്ദേശിച്ചുകൊണ്ടാണെങ്കിൽ അത് ഭഗവാൻ അറിയും. യഥാമാം പ്രപത്യന്തേ താം തദൈവ ഭജാമി. പറഞ്ഞു, നിങ്ങൾ ഏത് രീതിയിലാണോ എന്നെ സമീപിക്കുന്നത് അതിനനുസരിച്ചുള്ള തക്കതായ പ്രതിഫലം ഞാൻ നൽകും. ധ്രുവ മഹാരാജാവിന്റെ എല്ലാ അഭിലാഷങ്ങളും ഭഗവാൻ സഫലമാക്കി. അവന്റെ ചിറ്റമ്മയോടും അവരിൽ ജനിച്ച സഹോദരനും ഉണ്ടായിരുന്ന പ്രതികാരവാഞ്ചിയും പ്രാപിതാമഹൻ ബ്രഹ്മാവിനേക്കാൾ ഉന്നത പദവി വേണമെന്ന അഭിവാഞ്ചിയും നിറവേറ്റപ്പെട്ടതിനൊപ്പം ധ്രുവലോകത്തിലെ ശാശ്വത പദവി ഉറപ്പാക്കപ്പെടുകയും ചെയ്തു. തനിക്ക് നിത്യമായ ഒരു ഗ്രഹം സ്വന്തമായത് ധ്രുവ മഹാരാജാവിന് ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നില്ലെങ്കിലും ഈ ഭൗതിക ലോകത്തിൽ ഒരു ഉന്നത പദവി കൊണ്ട് ധ്രുവൻ എന്ത് ചെയ്യുമെന്ന് കൃഷ്ണൻ ചിന്തിച്ചു. അതുകൊണ്ട് അദ്ദേഹം അവനെ മാറ്റമില്ലാത്ത ഇന്ദ്രിയങ്ങളോടെയും മഹായാഗങ്ങൾ അനുഷ്ഠിച്ചു ഈ ഭൗതിക ലോകത്തിലെ ഏറ്റവും കീർത്തിമാനായ രാജാവായി തീരും വിധം 36,000 സംവത്സരം ലോകം ഭരിക്കുവാനുള്ള അവസരം
നൽകി. ഈ ഭൗതിക ആസ്വാദനങ്ങൾക്കെല്ലാം ശേഷം ധ്രുവലോകവും ഉൾപ്പെടുന്ന ആധ്യാത്മിക ലോകത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യും. പ്രഭുപാദി ശരി. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേ നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനതാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ വിശേഷാശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലയേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഹരേ കൃഷ്ണ. അതിൽ വളരെ മനോഹരമായിട്ട് ഇത് അല്ലെ, ഇത് കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നുമില്ല. എന്നാൽ നമുക്ക് പ്രധാനപ്പെട്ട പോയിന്റുകൾ നോക്കാം എന്തൊക്കെയാണെന്ന്. ഇതിന് പ്രധാന കാരണമായിട്ട് പറയുന്നത് ബ്രഹ്മരാജാവിന് പൂർണ്ണ സംതൃപ്തി അല്ലെ, ഇതൊക്കെ ലഭിച്ചിട്ടും പൂർണ്ണ സംതൃപ്തനാകാതിരുന്നത് താൻ ഉള്ളുകൊണ്ട് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ആഗ്രഹിച്ചു. ഭഗവാനെ മുഖാമുഖം ദർശിച്ചപ്പോൾ അതൊക്കെ ഇല്ലാതായി. എങ്കിലും ഭക്തിയുടെ സേവനം, കഠിനമായിട്ടുള്ള തപസ് എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്? എനിക്ക് ഉന്നതമായിട്ടുള്ള ഒരു പദവി, സ്ഥാനം വേണം, ഒരു ലോകം വേണം എന്നുള്ളതായിരുന്നു ഉദ്ദേശം. പിതാവിനേക്കാളും അല്ലെ, മുത്തശ്ശനേക്കാളും അല്ലെ, മുതുമുത്തശ്ശനേക്കാളും എല്ലാം അല്ലെ, ഉത്താനപാദൻ പിതാവ്, അതിന്റെ പിതാവ് മനു, മനുവിന്റെയും പിതാവായിട്ടുള്ള ബ്രഹ്മദേവൻ, ബ്രഹ്മദേവന്റേതാണ് ബ്രഹ്മലോകം, സത്യലോകം, അദ്ദേഹം ഏറ്റവും ഉയരും ലോകം 14 ലോകം. അതിനും ഉപരിയായിട്ടുള്ള ഒരു ലോകം ആഗ്രഹിച്ചു. ഭഗവാൻ തന്നെ പറഞ്ഞു അത് അതിര് കടന്ന ഒരാഗ്രഹമാണ് അല്ലെ. എങ്കിലും ഭഗവാൻ തന്റെ ഭക്തനായതുകൊണ്ട് തന്നെ അത് സാധിച്ചു കൊടുക്കുകയുണ്ടായി, അനുഗ്രഹിക്കുകയുണ്ടായി. അതുപോലെ തന്നെ മുക്തിയും പ്രദാനം ചെയ്തു. അനേക വർഷങ്ങള് സന്തോഷത്തോടെ ഇവിടം ഭരിക്കാനും വലിയ മഹായജ്ഞങ്ങളൊക്കെ ചെയ്യാനും ദാനങ്ങളൊക്കെ ചെയ്യാനും ഒക്കെ കഴിഞ്ഞിട്ട് ഈ ലോകം അവസാനം ഉണ്ടാവുമ്പോൾ സമ്പൂർണ്ണ പ്രളയം ഉണ്ടായാലും നാശം സംഭവിക്കുന്നില്ല, ഗ്രഹത്തിനും നാശം സംഭവിക്കില്ല, ലോകത്തിനും നാശം സംഭവിക്കില്ല, നീ എൻ്റെ അടുത്ത് തന്നെ തിരിച്ചെത്തുമെന്ന് ഭഗവാൻ ഉറപ്പ് കൊടുത്തിട്ടില്ലേ. എന്നിട്ടും പൂർണ്ണ സന്തോഷം. അപ്പൊ ഇതാണ് ഒരു കാരണമായിട്ട് പറയുന്നത്. ഉള്ളിന്റെ ഉള്ളില് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഓരോ ഉദാഹരണങ്ങളുടെ നമുക്ക് പറഞ്ഞു തരുന്നത്, നമ്മൾ ഭക്തി ചെയ്യുമ്പോൾ കലർപ്പറ്റ ഭക്തി അല്ലെ, യാതൊരു കറയുമില്ലാതെ, യാതൊരു ഭൗതിക ആഗ്രഹങ്ങളും ഇല്ലാത്ത അന്യാഭിലാഷിതാശൂന്യത്തെ, യാതൊരു ഭൗതിക ആഗ്രഹങ്ങളും ഇല്ലാത്തതായിരിക്കണം നമ്മുടെ ഭക്തിയുടെ സേവനം. അതിന്റെ ഉദാഹരണങ്ങളായിട്ടാണ് പറഞ്ഞത്. യാതൊരു സ്ഥാനവും വേണ്ട എന്ന് കുലശേഖര ആൾവാർ പറഞ്ഞത്. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, ഈ ഭൗതിക ലോകത്തിൽ ഇന്ദ്രിയ സംതൃപ്തിയുള്ള ഒരു പദവിയും എനിക്ക് ആവശ്യമില്ല, അങ്ങയുടെ നിരന്തര സേവനത്തിൽ മുഴുകണമെന്ന് മാത്രമാണ് എൻ്റെ ആഗ്രഹം. കുലശേഖര ആൾവാർ പറഞ്ഞിട്ടുള്ള എന്റെ ദാസന്റെ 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 ദാസനായിട്ട് മാറിയാൽ മതി. ഓ ഭഗവാന്റെ ഭക്തന്മാർക്ക്, പരിശുദ്ധ ഭക്തന്മാർക്ക് വേറെ യാതൊരു ആഗ്രഹമില്ല അല്ലെ. സാക്ഷാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു ഭഗവാൻ തന്നെയാണ്. എന്നാലും ആ ഭക്തന്റെ രൂപത്തിൽ വന്നപ്പോൾ അല്ലെ, ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം എന്ന് പഠിപ്പിക്കുന്നതിനായിട്ടാണ് ശിഷ്യാഷ്ടകം എന്നുള്ള ആ 8 ശ്ലോകങ്ങൾ. അപ്പൊ അതിൽ പറയുന്നത് ഇതുപോലെ തന്നെയാണ്. എനിക്ക് സമ്പത്തോ സ്ഥാനമോ ധാരാളം അനുയായികളോ
സുന്ദരിയായിട്ടുള്ള ഭാര്യ ഒന്നും ആവശ്യമില്ല. മോശം പോലും ഞാൻ ആഗ്രഹിക്കുക. എത്ര ജന്മങ്ങൾ ഉണ്ടായാലും അതിലൊക്കെ അങ്ങയുടെ സേവനങ്ങൾ ചെയ്താൽ മാത്രം മതി. അതാണ് എൻ്റെ ആഗ്രഹം. ഇവിടെ വിതുരരോട് മൈത്രേയ മുനി പറയുന്നത്, ധ്രുവന്റെ മനസ്സിൽ തന്നെ ദ്രോഹിച്ച ചിറ്റമ്മയോടുള്ള പ്രതികാര മനോഭാവത്തിന്റെ സ്വാധീന നിമിത്തം ധ്രുവ മഹാരാജാവ് മോശത്തെ പറ്റി ചിന്തിച്ചിരുന്നില്ലെന്ന്, അല്ലെങ്കിൽ മോശം എന്നാൽ എന്താണെന്ന് അവൻ അറിഞ്ഞുകൂടുന്നായിരുന്നെന്ന് ഈ ശ്ലോകത്തിൽ മൈത്രേയൻ ധ്രുവനോട് പറയുന്നു. അതുമൂലം മോശം ജീവിത ലക്ഷ്യമാക്കുന്നതിൽ അവൻ പരാജയപ്പെട്ടു. പക്ഷേ ഒരു പരിശുദ്ധ ഭക്തനും മോശം കാക്ഷിക്കുന്നില്ല. പരമോന്നതനായ ഭഗവാനെ പരിപൂർണമായി സമർപ്പിക്കട്ട ഒരാത്മാവായ അവൻ ഭഗവാനിൽ നിന്നും ഒന്നും ആവശ്യപ്പെട്ടില്ല. പരമദിവകൃഷ്ണനായ ഭഗവാൻ നേരിൽ ദർശനത്തോടെ വാസുദേവ തലത്തിലേക്ക് ഉയർത്തപ്പെട്ടിരുന്നതായ ധ്രുവ മഹാരാജാവ് ആ സ്ഥിതി സാക്ഷാത്കരിച്ചു. ഭൗതിക മാലിന്യമില്ലാത്ത അവസ്ഥയാണ് വസുദേവ തലം എന്ന പദം പരാമർശിക്കുന്നത്. വാക്കുകളിൽ എവിടെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളായ സത്വരജോ തമോ ഗുണങ്ങളുടെ പ്രശ്നമേ ഉദിക്കുന്നില്ലയോ അവിടെ പരമദിവകൃഷ്ണനായ ഭഗവാനെ കാണാൻ കഴിയും. വസുദേവ തലത്തിൽ ഭഗവാനെ മുഖാം ദർശിക്കാൻ സാധിക്കുന്നതിനാൽ ഭഗവാൻ വസുദേവ തലം, ശുദ്ധ സത്വഗുണം, ഈ 3 ഗുണങ്ങൾക്കും ഉപരിയായിട്ട് ശുദ്ധ സത്വഗുണം, അവിടെയാണ് ഭഗവാന്റെ പരിശുദ്ധമായിട്ടുള്ള ഭക്തി സേവനം. ആ തലത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞു, ഭഗവാൻ ശംഖു കൊണ്ട് അനുഗ്രഹിച്ചപ്പോഴേ എല്ലാ അതീന്ദ്രിയ ജ്ഞാനവും ലഭിക്കുന്നുണ്ട്. മറ്റുള്ള ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ ഇല്ലാതെ അതുകൊണ്ടാണ് ഇത്രയും ലജ്ജ ഉണ്ടായത് അല്ലെ. താൻ നേരത്തെ തന്റെ അജ്ഞത നിമിത്തം, തന്റെ ആ പ്രതികാര ബുദ്ധി നിമിത്തം ഇങ്ങനെയുള്ള ഭൗതിക ആഗ്രഹങ്ങൾ ഉണ്ടായിപ്പോയത്. സ്വന്തം പ്രാപിതമാനായ ബ്രഹ്മദേവൻ പോലും ഒരിക്കലും ആശ്രയിച്ചില്ലാത്ത ഉന്നതമായ പദവിയായിരുന്നു ധ്രുവ മഹാരാജാവിന്റെ ആവശ്യം. പരമദിവകൃഷ്ണനായ ഭഗവാൻ കൃഷ്ണൻ തന്റെ ഭക്തന്റെ, പ്രത്യേകിച്ചും വെറുതെ 5-ാമത്തെ വയസ്സിൽ ഭക്തി സേവനം നിർവഹിക്കുന്നതിന് വേണ്ടി വനത്തിലേക്ക് പോയ ധ്രുവനെ പോലുള്ള ഭക്തന്റെ ഉദ്ദേശം തികച്ചും പരിശുദ്ധമാണോ എന്ന് പോലും ചില ഘട്ടങ്ങളിൽ പരിഗണിക്കാറില്ല. ഭക്തന്റെ സേവനത്തിലാണ് അദ്ദേഹം വിലമതിക്കുന്നത്. പക്ഷെ ഒരു ഭക്തൻ എന്തെങ്കിലും ഒരു പ്രത്യേക ആഗ്രഹമുള്ള പക്ഷം അത് ഭൗതികമാണെങ്കിൽ പോലും ഭഗവാനെ തുച്ഛമായോ പരോക്ഷമായോ അറിയുകയും നിറവേറ്റി കൊടുക്കുകയും ചെയ്യും. ഭക്തനെ ഭഗവാൻ അനുവദിക്കുന്ന വിശേഷ ആനുകൂല്യമാണ്. ധ്രുവന്റെ കാര്യത്തിൽ വേറെ ഒന്നും പരിഗണിച്ചില്ല എന്നാ പറഞ്ഞത്. പരിശുദ്ധമായിട്ടുള്ള ഭക്തി സേവനമാണോ, ഭൗതിക ആഗ്രഹങ്ങളുണ്ട് എന്നൊന്നും നോക്കാതെ തന്നെ ഭഗവാൻ അനുഗ്രഹങ്ങൾ, നേരത്തെ പറഞ്ഞല്ലേ, ഒരു ഭക്തൻ ഭൗതിക ആഗ്രഹങ്ങൾ വെച്ചിട്ടാണ് ഭഗവാനെ ഭക്തി സേവനങ്ങൾ ചെയ്യുന്നത്, ഭഗവാനെ തപസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഭഗവാൻ പ്രത്യക്ഷനായില്ല, മുഖാമുഖം ദർശനം ലഭിക്കില്ല അല്ലെ. എങ്കിൽ ഇവിടെ 5 വയസ്സുള്ള കുട്ടി യാതൊരു പരിഗണനയും കൂടാതെ ദർശനം നൽകുകയും അദ്ദേഹത്തിന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുകയും ഭഗവാൻ ചെയ്തു. പ്രഭുപാദർ പറയുന്ന, ഒരു ഭക്തൻ എന്തെങ്കിലും ഭൗതിക ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും അത് ഭഗവാൻ നിറവേറ്റി കൊടുക്കുന്നത് ഭഗവാന്റെ പ്രത്യേക കാരുണ്യമാണ്, വിശേഷാൽ ആനുകൂല്യമാണത്. ഒരു ബദ്ധാത്മാവും ഒരിക്കലും വസിച്ചിട്ടില്ലാത്ത ധ്രുവലോകമാണ് ധ്രുവ മഹാരാജാവിന് ഭഗവാൻ വാഗ്ദാനം. ഈ ലോകത്തിലെ ഏറ്റവും ഉന്നത ജീവിയായ ബ്രഹ്മാവിന് പോലും ധ്രുവലോകത്തിൽ പ്രവേശിക്കാനുള്ള ഏറ്റവും ഉയർന്ന പദവിയാണ് ബ്രഹ്മാവിൻ്റെത് അല്ലെ. അതിനും ഉയർന്ന പദവിയാണ് ലഭിച്ചിട്ടുള്ളത്, അതിലും ഉയർന്ന ഗ്രഹമാണ് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത്, ദേവന്മാർക്ക് പോലും അവിടെ എത്തിച്ചേരാൻ, അവരൊക്കെ പാലാഴിയുടെ മറുകരയിൽ നിന്നിട്ടാണ് ബ്രഹ്മാവും ദേവന്മാരൊക്കെ ഭഗവാന് പ്രാർത്ഥനകൾ അർപ്പിക്കുമ്പോൾ അവിടെ ക്ഷീരോദകശായ വിഷ്ണു അവരുടെ മുന്നിൽ പ്രത്യക്ഷനാവുകയും എന്താണ് നിങ്ങളുടെ വരവിന്റെ ഉദ്ദേശം, ഏത് അസുരന്മാരാണ് നിങ്ങളെ ദ്രോഹിക്കുന്നത്, ആരാണ് എന്നൊക്കെ അവരെ കൊല്ലാനായിട്ട് ഭഗവാൻ ഓരോരോ അവതാരങ്ങൾ എടുക്കും, ഓരോ ലീലകൾ ചെയ്യുക. അപ്പോ അവർക്ക് പോലും ക്ഷീരോദകശായി വിഷ്ണുവിന്റെ അടുത്ത് എത്തിച്ചേരാനായിട്ട് സാധിക്കും. എന്നാൽ ക്ഷീരോദകശായി വിഷ്ണുവിന്റെ അടുത്ത് തന്നെയായിട്ടാണ് ധ്രുവ മഹാരാജാവിന് സ്ഥാനം നൽകുന്നത്. അതിനടുത്ത് തന്നെയായിട്ടാണ് ധ്രുവ ലോകം, ധ്രുവ നക്ഷത്രം. ഭൂലോകജാർക്കുള്ളവരൊക്കെ എടുത്തു നോക്കിയാൽ മതി, അതിനടുത്തായിട്ട് തന്നെ ക്ഷീരോദകശായി വിഷ്ണു വസിക്കുന്നതിനടുത്തായിട്ട് തന്നെ ധ്രുവ നക്ഷത്രം എന്നുള്ള ആ ഗ്രഹം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ശ്ലോകത്തിൽ ഭഗവാനെ മുക്തിപതി എന്ന് വിശേഷിപ്പിക്കുന്നു.
ആരുടെ പാതാരവിന്ദങ്ങൾക്ക് കീഴിലാണോ എല്ലാവിധ മുക്തികളും സ്ഥിതി ചെയ്യുന്നത് അദ്ദേഹം എന്നാണ് ഇതിനർത്ഥം. അപ്പൊ മുക്തിപതി അല്ലെ, മുക്തി നൽകാൻ കഴിയുന്നവൻ അല്ലെ. നേരത്തെ പറഞ്ഞു മുകുന്ദന് മാത്രമേ മുക്തി നൽകാനായിട്ട് സാധിക്കില്ല. ഇവിടെ മുക്തിപതി എന്ന് വിശേഷിപ്പിക്കുന്ന ഭഗവാൻ. എല്ലാ തരത്തിലുള്ള മുക്തിയും നൽകാനായിട്ട് ഭഗവാന് മാത്രമേ സാധിക്കൂ അല്ലെ. മറ്റുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ള ദേവീദേവന്മാർക്കൊക്കെ നൽകാനായിട്ട് സാധിക്കും. മുക്തി നൽകാനായിട്ട് മുകുന്ദന് മാത്രം, ഭഗവാൻ മാത്രമേ സാധിക്കുള്ളൂ. മാത്രമേ. അപ്പൊ ഇതിലെ അഞ്ചെണ്ണത്തിൽ സായുജ്യ, സാരോഗ്യ, സാരോഗ്യ, സാമീപ്യ, സാഷ്ടി. അപ്പൊ ഇതിലെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലാണ് സായുജ്യം. അത് യഥാർത്ഥമായിട്ടുള്ള മുക്തിയല്ല, ഭഗവാനുമായിട്ട് ഒന്നായി ചേരാനായിട്ട് മായാവാദികളൊക്കെ ആഗ്രഹിക്കുന്നത്. ശരിയായ മുക്തിയല്ല എന്ന് പറയുന്നത് വീണ്ടും ഭൗതിക ലോകത്തിൽ തന്നെ പതിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. സായുജ്യം എന്ന് പറയുന്നത് ഭഗവാനുമായിട്ട് ആ ബ്രഹ്മവുമായിട്ട് അലിഞ്ഞിട്ട് ഒന്നായി തീരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. സാരൂപ്യം എന്ന് പറയുന്നത് ഭഗവാന്റെ അതേ രൂപത്തിൽ മൊത്തം. സാലോക്യം എന്ന് പറഞ്ഞാൽ ഭഗവത് ദാമം. സാമീപ്യം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സമീപം തന്നെ. സാഷ്ടി എന്ന് പറയുന്നത് ഭഗവാന്റെ സകല ഐശ്വര്യങ്ങളും കൂടി ഉള്ള മുക്തി. ഇതിലെ ഏറ്റവും താഴ്ന്നതായിട്ട് ഭക്തന്മാർ ഒരിക്കലും ആഗ്രഹിക്കാതാണ് സായുജ്യ മുക്തി എന്ന് പറയുന്നത്. ഒന്നായി ചേർന്ന് ഭഗവാൻ ഇത് ശരിയായ രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു 10:2-32 പതന്തി അധഹ എന്ന് അവിടെ പറഞ്ഞിരിക്കുന്നു. അവർ വീണ്ടും താഴേക്ക് പതിക്കും എന്നുള്ളതാണ് അതിനർത്ഥം. അദ്വൈത തത്വവാദികൾ ഭഗവാന്റെ ആ വ്യക്തിഗത തേജസ്സിൽ ചേരാൻ വേണ്ടി അനേകം കഠിന നിഷ്ഠകൾ അനുഷ്ഠിക്കുമ്പോൾ സാധാരണ ജീവിതങ്ങൾ ഭഗവാന്റെ ഭക്തി സേവനത്തിൽ മാത്രം മുഴുകുന്നു. അതുകൊണ്ട് മായാവാദി തത്വചിന്തകൻ ഭഗവാന്റെ തേജസ്സിൽ ഏകീഭവിക്കുന്ന തലത്തോളം ഉയർത്തപ്പെട്ടാൽ പോലും അവിടെ ഭഗവാനുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുന്നതിനോ അദ്ദേഹത്തിന് ഭക്തി സേവനം ചെയ്യുന്നതിനോ സൗകര്യമില്ലാത്തതിനാൽ അവൻ വീണ്ടും ഭൗതിക ലോകത്തിലേക്ക് ഭക്തി സേവനത്തിന് പകരം മാനുഷിക, സാമൂഹിക ക്ഷേമം, ജീവകാരുണ്യം, പരോപകാരം തുടങ്ങിയ പേരിൽ വിളിക്കപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനാണ് അവന് താല്പര്യമുള്ളത്. ഭക്തി സേവനങ്ങൾ ചെയ്തതിന് പകരം മറ്റുള്ള പല സേവനങ്ങളും ചില സ്ഥലങ്ങളിലൊക്കെ പറയുന്ന ചില സംഘടനകളൊക്കെ ഇതാണ് ജനങ്ങൾക്ക് സേവനങ്ങൾ ചെയ്യുന്നതാണ് നാരായണ സേവനം. നാരായണന്റെ സേവയാണ് യഥാർത്ഥം. അപ്പൊ അങ്ങനെയുള്ള അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. എന്നാൽ അതൊരിക്കലും നാരായണന്റെ സേവനമാവില്ല അല്ലെ, ഭഗവാന്റെ സേവനമാണ്. ഭഗവാന്റെ സേവനം വേറെ തന്നെ അല്ലെ. മറ്റുള്ള ജീവാത്മാക്കൾക്ക് ചെയ്യുന്ന സേവനം അത് വേറെ തന്നെ. അപ്പൊ അവർക്ക് നമുക്ക് അങ്ങനെയുള്ള ജീവാത്മാക്കൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന യഥാർത്ഥ പരോപകാരമായിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു ഭക്തിയുത സേവനത്തെ കുറിച്ചിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കും. അവരെ കൃഷ്ണാബോധം പരിശീലിക്കുവാനായിട്ട് സഹായിക്കുക എന്നുള്ളതാണ്. അവർക്ക് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്ന്. ഭാരതഭൂമിയിൽ ജനിച്ചിട്ടുള്ള ഓരോരോ ആൾക്കാരുടെയും കടമയാണ് അത്. യഥാർത്ഥ പരോപകാരം അതാണെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു. അതാണ് യഥാർത്ഥമായിട്ടുള്ള അവർക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്താൽ അവർ വീണ്ടും ഇവിടെ തന്നെ ജനിക്കേണ്ടതായിട്ടുണ്ട് അല്ലെ. അവർക്ക് മോചനം ലഭിക്കുന്നില്ല. എന്നാൽ ഭക്തിയുടെ സേവനത്തിലൂടെ അവർക്ക് മോചനം ലഭിക്കും അല്ലെ. ഇവിടെ വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഇതൊന്നും അനുഭവിക്കേണ്ടതായിട്ട് വരില്ല അല്ലെ. നമ്മൾ വസ്ത്രം കൊടുക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു അല്ലെ. ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് 4 മണിക്കൂറൊക്കെ കഴിയും വീണ്ടും വിശക്കും. വസ്ത്രങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അതും കുറച്ചു കാലം നിൽക്കും. പണമായാലും മറ്റുള്ള ജോലി വാങ്ങിച്ചു കൊടുക്കുക, അതൊക്കെ ഒരു പരിമിതി വരെ അവരെ സഹായിക്കും. എന്നാൽ യഥാർത്ഥമായിട്ടുള്ള സഹായമല്ല. അവർ വീണ്ടും ഇവിടെ വേറൊരു അമ്മയുടെ ഗർഭപാത്രത്തില്
എത്തിച്ചേരേണ്ടതായിട്ട് വരും. ശാസ്ത്രങ്ങൾ പറയുന്നു, നമ്മള് ഭഗവാന്റെ അമ്പലത്തിന്റെ ആ ദ്വാരം കടന്നാൽ ആ വാതിൽ കടന്ന് അകത്ത് പോയിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കാനും ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കുന്ന ഒരാളും ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രത്തിന്റെ ഉള്ളില് എന്താ പറയാ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന ഒരാളും പിന്നീട് മറ്റൊരു മാതാവിന്റെ ഗർഭത്തില് ഒരിക്കലും പ്രവേശിക്കേണ്ടതായിട്ട് വരുന്നതായിരുന്നു. ഭഗവാന്റെ ഭക്തിത സേവനങ്ങള് അവരെ കൊണ്ട് ചെയ്യുക, ഭഗവാന്റെ നാമം ചെയ്യിക്കുവാനും ഭഗവാന്റെ സന്ദേശങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവർക്ക് പരിപൂർണമായിട്ടുള്ള ഫലം ലഭിക്കും. ബ്രഹ്മദേവന്റെ പദവിയേക്കാൾ ഉന്നതമായ പദവി നേടി ഈ ഭൗതിക ലോകത്തിന്മേൽ പ്രമാണിത്വം സ്ഥാപിക്കുവാൻ ധ്രുവൻ ഇച്ഛിച്ചു. അതുകൊണ്ട് ഭഗവാൻ പ്രത്യക്ഷനായി അന്തിമ ഫലം ലഭ്യമായതിനു ശേഷം അതിനുവേണ്ടി താൻ എടുത്ത ദൃഢനിശ്ചയം തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ താൻ ആഗ്രഹിച്ചത് കുറെ സ്ഫടിക കഷ്ണങ്ങളും കിട്ടിയത് രത്നങ്ങളുമാണെന്ന് ധ്രുവ മഹാരാജാവിന്റെ ബോധ്യമായതായി മറ്റെവിടെയോ വിവരിച്ചു. പരമദിവ്യത പുരുഷനായ ഭഗവാന് മുഖാമുഖം കണ്ടപ്പോൾ താൻ അദ്ദേഹത്തോട് ബ്രഹ്മപദവിയേക്കാൾ ഉന്നത പദവി ആവശ്യപ്പെട്ടതിലെ അന്തസാര ശൂന്യത തിരിച്ചറിയാൻ ധ്രുവ മഹാരാജാവിനെ സാധിച്ചു. അപ്പൊ ഭഗവാനെ മുഖാമുഖം ദർശിക്കുക, ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും മഹത്തരമായിട്ടുള്ള കാര്യം, അല്ലെ? ഏറ്റവും പരമ സൗഭാഗ്യം എന്ന്. ധ്രുവ മഹാരാജാവിന് ഒന്നുമില്ല, അല്ലെ? കൊട്ടാരത്തിൽ നിന്നും അവിടുന്ന് എന്താ പറയാ ചവിട്ടി പുറത്താക്കിയ പോലെ തന്നെയായി, അല്ലെ? രണ്ടാനമ്മ അപമാനിച്ചു വിട്ടു, അല്ലെ? യാതൊന്നുമില്ല, സ്ഥാനമോ അല്ലെ സമ്പത്തോ ഒന്നും തന്നെ ഇല്ല, പദവിയോ ഒന്നുമില്ല, അല്ലെ? എങ്കിലും ഭഗവത് അനുഗ്രഹം ലഭിക്കുകയുണ്ടായി. അത് തന്നെയാണ് ഏറ്റവും മഹത്തരമായിട്ടുള്ള കാര്യം. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിൽ എത്രയോ സമ്പന്നരായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, അല്ലെ? കോടീശ്വരന്മാരല്ലേ, എത്രയോ കോടീശ്വരന്മാരുടെ ഒക്കെ കൂടുതൽ അങ്ങനെ കണക്കുകൾ കാണും, അല്ലെ? എത്രയോ കോടികളുള്ള ആളുടെ, എന്നാൽ അവര് കോടികൾ ഉണ്ടായത് കൊണ്ടൊന്നും അതിന്റെ മേലെ ആഗ്രഹം വെച്ച് വീണ്ടും ഇവിടെ ഭൗതിക ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് ജന്മമെടുക്കുക, അല്ലെ? എന്നാൽ ഒന്നുമില്ലാത്ത, അല്ലെ, പരിശുദ്ധ ഭക്തന്മാർ, ഗോസ്വാമിമാരെ പോലുള്ള പരിശുദ്ധ ഭക്തന്മാർ, അവർക്കൊക്കെ ഭഗവാൻ സ്വന്തമായിട്ടുണ്ട്, അല്ലെ? പരിശുദ്ധ ഭക്തൻ. അതാണ് ഏറ്റവും അമൂല്യമായിട്ടുള്ള സമ്പത്ത്. അതാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയില് കൊലബേജ ശ്രീധരനോട് പറയുന്നു, നീയാണ് ഈ മാർക്കറ്റിൽ വെച്ചിട്ട് ഏറ്റവും സമ്പന്നനായിട്ടുള്ള വ്യക്തി, ഏറ്റവും ഭാഗ്യവാനായിട്ടുള്ള വ്യക്തി എന്ന്. കൊലബേജ ശ്രീധരൻ അദ്ദേഹത്തിന്റെ ബിസിനസ് കുറച്ച് വാഴയുടെ പ്രൊഡക്ട്സ് ഒക്കെ വിൽക്കുക, വാഴപ്പഴം, വാഴയുടെ മറ്റു വാഴക്കാമ്പ്, വാഴക്കൂമ്പ്, മറ്റുള്ള വാഴ കൊണ്ട് നാര് കൊണ്ടുണ്ടാക്കിയുള്ള പലതരത്തിലുള്ള വസ്തുക്കൾ, ഇതൊക്കെ വിൽക്കുന്നതാണ്. ഒരു ചെറിയൊരു എന്താ പറയാ കട എന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു സ്ഥലത്ത് വെച്ചിട്ട് ഈ സാധനങ്ങളൊക്കെ. ആ മാർക്കറ്റിൽ വേറെ ധാരാളം ധനികരായിട്ടുള്ള വജ്രം, സ്വർണം, മറ്റുള്ള പല വസ്തുക്കളും വിൽക്കുന്ന വ്യാപാരികളൊക്കെ ഉണ്ട്. അവരുടെയൊക്കെ മുന്നിൽ വെച്ചിട്ടാണ് പറയുന്നത്, ഈ മാർക്കറ്റിലെ ഏറ്റവും ധനികനായിട്ടുള്ള വ്യക്തി അദ്ദേഹമാണ്, കൊലബേജ ശ്രീധരനാണ്. ഇവന്റെ സമ്പത്ത് മുഴുവൻ വീട്ടിൽ വെച്ചിട്ടാണുള്ളത്, ഞാൻ കാണാൻ പോകുന്നത് എന്ന് പറഞ്ഞ് മഹാപ്രഭു പോകിണ്ടായി. അദ്ദേഹത്തിന്റെ വീടിന് മേൽക്കൂരയില്ല, ചോർന്നലിക്കുന്നു. അതുപോലെ വെള്ളം കുടിക്കാനായിട്ടൊരു നല്ല പാത്രം പോലുമില്ല, പൊട്ടിയ മൺകലം കൊണ്ടാണ് വെള്ളം. അതുപോലെ ഉടുക്കാനായിട്ട് ശരിയായിട്ടുള്ള ഒരു വസ്ത്രം പോലും അദ്ദേഹത്തിൻ്റെ കീറി പറഞ്ഞിരിക്കുന്ന വസ്ത്രങ്ങളാണ്. എന്നിട്ടും അദ്ദേഹം സന്തോഷവാനായി. മഹാപ്രഭു ഇതൊക്കെ പറഞ്ഞപ്പോഴും, നീ പ്രാർത്ഥിക്കുന്ന ഭഗവാനോട് നീ എന്താണ് ഈ കാര്യങ്ങളൊന്നും ചോദിക്കാതെ എന്ന് ചോദിച്ചു, നിനക്ക് ശരിയായിട്ടുള്ള ഒരു വീടും അപ്പോ ഉള്ളത് കൊണ്ട് അദ്ദേഹം സംതൃപ്തനാവും. അദ്ദേഹം പറഞ്ഞു, ധാരാളം പക്ഷികളും മൃഗങ്ങളും അവരൊക്കെ വസിക്കുന്നു, ധാരാളം പക്ഷികളും മരങ്ങളിലും മറ്റും വസിക്കുന്നു, അവരൊക്കെ മഴയൊക്കെ അവർക്ക് കൊള്ളുന്നു. അതുപോലെ ഓരോരോ കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഓരോരോ ഉപമകൾ പറഞ്ഞിട്ട്
ഞാൻ വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്നത്, എന്റെ നഗ്നത മറക്കാനാണ് ഞാൻ വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്നത്, എന്റെ അങ്ങനെയുള്ള ഭാഗങ്ങൾ മറച്ചിരിക്കുന്നു ഞാൻ. അത് തന്നെയാണ് വസ്ത്രം ധരിക്കുന്നതിന്റെ ഉദ്ദേശം. മറ്റുള്ള അല്ലെ, ഇന്ന് നേരെ തല തിരിഞ്ഞിട്ടായി. വസ്ത്രം ധരിക്കുന്നതിന്റെ ഉദ്ദേശം മറ്റുള്ള ഭാഗങ്ങളൊക്കെ പ്രദർശിപ്പിക്കുവാനായിട്ടാണ്. അതല്ല, ആൾക്കാർ പറഞ്ഞു മറക്കപ്പെടേണ്ട ഭാഗങ്ങൾ എന്താണോ അതൊക്കെ മറക്കാനായിട്ടുള്ളതാണ് വസ്ത്രം, അത് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഓരോരോ കാര്യങ്ങളിലും അദ്ദേഹം സംതൃപ്തനായിരുന്നു. അങ്ങനെ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത് തന്നെ വൈരാഗ്യ വിദ്യ അല്ലെ, വൈരാഗ്യം, വിരക്തി എങ്ങനെയാണ് ഭക്തി സേവനങ്ങൾ ചെയ്യുന്നത് വേണ്ടി, എങ്ങനെയാണ് ഭക്തി സേവനങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് കാണിച്ചു തരാനായിട്ട് വളരെ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രത്യേക കാരുണ്യം കിട്ടിയ അവസാനം ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന് ദർശനം നൽകുകയുണ്ടായി. ഭഗവാനായിട്ട് അദ്ദേഹത്തിന് ദർശനം നൽകുകയും അതിൽ സന്തോഷിക്കുകയും ചെയ്യും. അപ്പൊ അദ്ദേഹത്തിന് ഒന്നുമില്ല, എന്നാൽ അദ്ദേഹമാണ് ഏറ്റവും ഭാഗ്യവാൻ എന്ന് ശ്രീ ചൈതന്യ. അതുപോലെ ഭഗവാൻ സ്വന്തമായിട്ടുള്ള ഒരാളാണ് ഏറ്റവും ഭാഗ്യവാൻ. അപ്പൊ ഇവിടെ ഭഗവാനെ സ്വന്തമായിട്ട് കിട്ടിയിരിക്കുന്നു, അമൂല്യമായിട്ടുള്ള രത്നം ബ്രഹ്മരാജാവിന് ലഭിച്ചിരിക്കുന്നു എന്ന് പറയും. വാസ്തവത്തിൽ പരമദിവ്യപുരുഷനായ ഭഗവാനെ നേരിൽ കണ്ടതോടെ ധ്രുവ മഹാരാജാവ് ചിറ്റമ്മയോടുണ്ടായിരുന്ന പ്രതികാര വാഞ്ചയും ഭൗതിക ലോകത്തിൽ ആധിപത്യം സ്ഥാപിക്കണം എന്നുള്ള ആഗ്രഹവും ഇല്ലാതായിരുന്നു. എങ്കിലും പരമോന്നതനായ ഭഗവാൻ പരമദയാലുവകയാൽ ധ്രുവന് അതൊക്കെ ആവശ്യമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു. സംസാരത്തിനിടയിൽ അവൻ ഭൗതിക നേട്ടങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ ഭഗവാൻ വേദാഹം എന്ന വാക്ക് ഉപയോഗിക്കേണ്ടായി. അദ്ദേഹം അവന്റെ ഹൃദയത്തിനുള്ളിൽ ഉണ്ടെന്നും എല്ലാം മനസ്സിലാക്കുന്നുണ്ടെന്നും ആയിരുന്നു അതിനർത്ഥം. മനുഷ്യൻ എപ്പോൾ എന്തൊക്കെ ചിന്തിച്ചാലും അതെല്ലാം ഭഗവാൻ അറിയും. ഭഗവത്ഗീതയിലും സ്ഥിരീകരിക്കുന്നു വേദാഹം സംഹിതാനി. ഭഗവാൻ എല്ലാ കാര്യങ്ങളും അറിയാം അല്ലെ. അപ്പോ അതുകൊണ്ട് നമ്മള് ഭക്തിയുത സേവനങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ ഭഗവാൻ അല്ലെ, നമുക്ക് സമ്പത്തും മറ്റുള്ളതെല്ലാം ആകുകയാണെങ്കിൽ നമുക്ക് അതൊക്കെ ലഭിക്കും. കൃഷ്ണപ്രേമം ലഭിക്കും. കൃഷ്ണപ്രേമം വേണം, കൃഷ്ണഭക്തി വേണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ അത് ലഭിക്കും. ഈ ഭൗതിക ലോകത്തിൽ ഒരു ഉന്നത പദവി കൊണ്ട് ധ്രുവൻ എന്ത് ചെയ്യുമെന്ന് കൃഷ്ണൻ. അതുകൊണ്ട് അദ്ദേഹം അവനെ മാറ്റമില്ലാത്ത ഇന്ദ്രിയങ്ങളോടെയും മഹായാഗങ്ങൾ അനുഷ്ഠിച്ചും ഈ ഭൗതിക ലോകത്തിലെ ഏറ്റവും കീർത്തിമാനായ രാജാവായി തീരുമ്പോഴും 36,000 സംവത്സരം ലോകം ഭരിക്കുവാനുള്ള അവസരം നൽകി. ഈ ഭൗതിക ആസ്വാദനങ്ങൾക്കെല്ലാം ശേഷം ധ്രുവൻ ധ്രുവലോകവും ഉൾപ്പെടുന്ന ആധ്യാത്മിക ലോകത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യും. അല്ലെ, ഈ രാജ്യം സ്ഥാനപാതാവിന്റെയൊക്കെ ശേഷം ധ്രുവൻ തന്നെ ഭരിക്കും. 36,000 വർഷം ഭരിക്കുന്നത്. സത്യയുഗത്തിൽ നടന്നിട്ടുള്ള ലീലയാണ്. സത്യയുഗത്തിലെ ആൾക്കാർക്കൊക്കെ ലക്ഷക്കണക്കിന് വർഷങ്ങള് ആയുസ്സുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ധ്രുവ ലോകത്തിലേക്ക് ഉയർത്തപ്പെടുകയും അവിടെ നിന്നുള്ള അവസാനം പ്രളയം ഉണ്ടാകുമ്പോൾ ഭഗവാന്റെ അടുത്തേക്ക് ധ്രുവൻ പോവുകയും ആ ധ്രുവലോകം എന്നാൽ നശിക്കാതെ അവിടെ തന്നെ. നേരത്തെ പറഞ്ഞു ധ്രുവലോകം എന്ന് പറയുന്നത് ഈ ഭൗതിക ലോകത്തിലുള്ള അതും ഒരു ആധ്യാത്മിക ലോകത്തിലുള്ള ഒരു ഗ്രഹമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. നേരത്തെ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പറയുകയുണ്ടായി അല്ലെ. അയോധ്യ, മധുര അങ്ങനെയുള്ള പോലെ തന്നെ ഭഗവത് ധാം തന്നെയാണ് അത്. ഭഗവാൻ വസിക്കുന്നതാണ് അവിടെ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ജയ ശ്രീ പ്രഭുപാദ് കി ജയ, ഗുരുമരാജ് കി ജയ, ഗുരു പ്രമാണി ഹരേ കൃഷ്ണ. ഇന്നടുത്ത് ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈവെക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് വെച്ചെടുക്കാം. വംശകൽപതരൂപശ കൃപാസിദ്ധ ദേവശ പതിദാനാം ഭാവനയ്ക്കോ വൈഷ്ണവേഭ്യോ വൈഷ്ണവ പ്രഭുപാദ് ജയ, ഗുരുമരാജ് ഗുരു പ്രമാണി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. 11-ാം തീയതി ബുധനാഴ്ചയാണ് ഏകാദശി കേട്ടോ. 11-ാം തീയതിയാണ്. ഹരേ കൃഷ്ണ പ്രഭുജി. വളരെ പ്രധാനപ്പെട്ട ഏകാദശിയാണ് മോക്ഷദ ഏകാദശി. ശ്രീമദ് ഭഗവത്ഗീതയുടെ ആവിർഭാവ ദിനമാണ്. ഓക്കെ, ബുധനാഴ്ച. ബുധനാഴ്ച ദിവസം ഗുരുവായൂർ ഏകാദശിയാണ്. സാധാരണ പോലെ തന്നെയാണ് ബ്രേക്കിംഗ് ടൈം. സൂര്യോദയം മുതൽ 6:43 മുതൽ 10:30 വരെ തന്നെയുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ വേറെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് എടുക്കാം.
ഹരേ ഹരേ